ദവ ആരോഗ്യ പരിപാലനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലർക്കുള്ള ഒരു പ്രശ്നമാണ് കഫക്കെട്ട്. കഫക്കെട്ട് കൊണ്ട് മൂക്ക് ബ്ലോക്ക് ആവുക, നെഞ്ഞ് ബ്ലോക്ക് ആവുക, ശ്വാസം കിട്ടാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. വൈദ്യരോട് ചോദിക്കാം ഇതിൻ്റെ പ്രതിവിധി എന്താണെന്ന്. ഇതിൻ്റെ കൂടെ ഒരു രോഗിയുടെ സംഭാഷണ ശകലവും കേൾക്കാം. ഇതിന് ഈ കവത്തിൻ്റെ വല്ലാത്തൊരു വിഷമം, തീരെ കിടക്കാനേ പറ്റുന്നില്ല. ഭയങ്കരം വലിച്ചല്, ഇവിടുന്ന് കൂന്ന് ശബ്ദം വരുന്നു. പിന്നെ മൂക്കിൻ്റെ അണ്ണാക്കിൽ വെച്ചിട്ട് വല്ലാത്ത ചോർച്ചൽ പോലെ. പിന്നെ കഫം ട്രേമാതിരി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കാൻ, നല്ല കവം കൊണ്ട് പുറത്തു വരുന്നില്ല. നെഞ്ഞ ഇങ്ങനെ വലിയ കിടക്കാനേ രാത്രി ഒന്നും തീരെ വയ്യ. വല്ലാത്തൊരു വിഷമം തന്നെ. അധികമായ കഫക്കെട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ തണുത്തതൊന്നും കഴിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ചതൊന്നും കഴിക്കാൻ പാടില്ല. തൈര്, മോര് പോലുള്ള ശരീരം തണുപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ പാടില്ല. പഞ്ചസാര ഉപയോഗം ഒഴിവാക്കുക, ബേക്കറി ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു കഷായം വെച്ച് കുടിക്കുക. അങ്ങാടി മരുന്നുകൾ കിട്ടുന്നവരാണെങ്കിൽ ഈ പറയുന്ന മരുന്നുകളെല്ലാം വാങ്ങി പൊടിച്ചെടുക്കുക. ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, കരിഞ്ജീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, മഞ്ഞൾ, ഇതെല്ലാം വാങ്ങുന്നത് ഒരേ അളവിലെടുക്കുക. വാങ്ങുക 50 ഗ്രാം, 50 ഗ്രാം, 100 ഗ്രാം അത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ജാതിപത്രി, കറുവപ്പട്ട, ജാതിക്ക, ഏലക്കായ, ഗ്രാമ്പു. ഇത് വളരെ കുറച്ച് മാത്രം എടുക്കുക. ഇതെല്ലാം കൂടി പൊടിക്കുക. പൊടിച്ചിട്ട് ആ പൊടിയിൽ തേൻ ചേർത്ത് കഴിക്കുക. പിന്നെ അതല്ലെങ്കിൽ ആ പൊടി ഒരു 1-2 ടീസ്പൂൺ പൊടിയെടുക്കുക. അതിൽ നിന്ന് അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, ആടലോടകത്തിൻ്റെ ഇല, ചെറിയ ആടലോടകത്തിൻ്റെ ഇല കിട്ടുമെങ്കിൽ അത്, ഇല്ലെങ്കിൽ വലുത്, തുളസി, ഇത് ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതുകൊണ്ട് ആവി കൊള്ളുകയും ചെയ്യുക. അത് കുടിക്കുക. അതിൽ വേണമെങ്കിൽ വേണ്ടുന്നവർക്ക് ശർക്കര ഇടാം. ഇനി തിളപ്പിച്ച് തണുത്തതിന് ശേഷം വേണമെങ്കിൽ തേൻ ചേർക്കുന്നവർക്ക് തേൻ ചേർത്തും കഴിക്കാം. ഇത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുരുമുളക്, മഞ്ഞൾ, കരിഞ്ജീരകം, ജീരകം, ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു, തുളസി, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ചുവന്നുള്ളി, ഇതെല്ലാം കൂടി ചതച്ച് തിളപ്പിച്ച വെള്ളം ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ചായി കുടിക്കുക. വെള്ളം ചൂടോടുകൂടി കുടിക്കുക. കൂടാതെ ആവി പിടിക്കുക. കരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ആവി പിടിക്കുക. അതുപോലെ തന്നെ കരിഞ്ജീരകം, ചെറുനാരങ്ങത്തൊലി, വെളുത്തുള്ളി, തുളസി, മഞ്ഞൾ ഇതിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് നല്ലോണം ആവി വായിലും മൂക്കിലും അതെല്ലാത്തിലും ആവി പിടിക്കുക. അതുപോലെ തന്നെ അയമോദകം, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, തുളസി, അല്പം കുരുമുളക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കഴുകുക. ആ ചൂടുവെള്ളം കൊണ്ട്, നന്ന തണിയാൻ പാടില്ല, ചൂടുവെള്ളം കൊണ്ട് തല കഴുകുക. അതുപോലെ തന്നെ കുന്തിരിക്കം കൊണ്ട് ആവി പിടിക്കുന്നത് നല്ല ഗുണം ചെയ്യും. കുന്തിരിക്കം തിളപ്പിച്ചിട്ട്, ഉള്ളിൽ കഴിക്കുന്ന കുന്തിരിക്കം തിളപ്പിച്ചിട്ട് അതുകൊണ്ട് ആവി പിടിക്കുക. അതുപോലെ തന്നെ അത് കുടിക്കുകയും ചെയ്യുക. കഷായം വെക്കുന്നതിൽ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ചിറ്റമർദ്ദം കൂടി ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ആടലോടകത്തിൻ്റെ ലേഹ്യം കിട്ടുന്നവർക്ക് അത് കഴിച്ചാൽ മതി. അതുപോലെ രാസനാദിപ്പൊടി കുളിച്ച് കഴിഞ്ഞ ശേഷം നെറുകയിൽ, മൂർധാവിൽ തേക്കുക രാസനാദിപ്പൊടി. കഫക്കെട്ടുള്ളവർ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അവർ വെയിൽ കൊള്ളണം. ദിവസം വെയിൽ കൊള്ളുക. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കഫം ഇളകും, അത് പുറത്തു പോകും. അതിനാൽ നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വെയിൽ കൊള്ളുക. ഈ വെയിൽ കൊള്ളുന്നതുകൊണ്ട് വൈറ്റമിൻ ഡി ശരീരത്തിന് കയറുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, വളരെയധികം ഗുണങ്ങളുണ്ട്. കഫക്കെട്ട് പോകുന്നത് മാത്രമല്ലാതെ മറ്റ് പല അസുഖങ്ങൾക്കും വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ വൈറ്റമിൻ സി, നെല്ലിക്ക ധാരാളം കഴിക്കുക. കഫക്കെട്ട് ഉള്ളവർക്ക് ചെയ്യേണ്ടത് കഷായത്തിൽ പ്രധാനമായിട്ട് ചേർക്കേണ്ട ഒന്ന് നെല്ലിക്ക. ഉണക്ക നെല്ലിക്കയോ പച്ച നെല്ലിക്കയോ ചേർക്കുക. നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ സി കൂടുതലുണ്ട് അതിൽ. അത് കഫക്കെട്ടിനെ ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ചവനപ്രാശം കഴിച്ചു കഴിഞ്ഞാൽ അത് ആശ്വാസം നൽകുന്നത്. കൂടാതെ കഫക്കെട്ട് നല്ലോണം ഉണ്ടെങ്കിൽ, നെഞ്ഞിനെല്ലാം കഫക്കെട്ടുള്ളവർ കടുകെണ്ണ നെഞ്ഞിന് തേക്കുക. നെഞ്ഞിനും കഴുത്തിനെല്ലാം കടുകെണ്ണ തേച്ചതിന് ശേഷം ആവി പിടിക്കുക. വിക്സ് ഇട്ടിട്ട് ഒരിക്കലും ആവി പിടിക്കാൻ പാടില്ല. അത് ശരീരത്തിൽ വളരെയധികം ദോഷം ചെയ്യും. നിങ്ങൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ തുളസി, പുതിന, പനിക്കൂർക്കയില, മഞ്ഞൾ ഇതെല്ലാം ഇട്ടിട്ട് വേണമെങ്കിൽ അതിൽ വെളുത്തുള്ളി ചേർക്കുക. ഇതെല്ലാം ചേർത്തിട്ട് ഇതുകൊണ്ട് ആവി പിടിക്കുക. നല്ലോണം ചതച്ച് തിളപ്പിച്ചിട്ട് ആവി പിടിക്കുക. ആവി പിടിക്കുന്നത് പല രീതിയിൽ ആവി പിടിക്കാൻ പറ്റും, അത് ചെയ്യുക. പിന്നെ തണുപ്പ് തട്ടാതെ സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാരുടെ ശരീരപ്രകൃതി വ്യത്യാസമാണ്.
ഉഷ്ണപ്രകൃതിയുണ്ട്, ശീതപ്രകൃതിയുണ്ട്. ചില ആൾക്കാർക്ക് വേഗം കഫക്കെട്ടുണ്ടാവും. അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുക, ശരീരത്തിൽ പ്രതിരോധ ശക്തി കൂട്ടാൻ ശ്രമിക്കുക.